ഇപ്പം നമ്മളിന്ന് സംസാരിക്കുന്ന വിഷയം തൃഷയുടെ വിഷയമാണ്. അതായത് മൻസൂർ അലിഖാൻ നടത്തിയ ഒരു റേപ്പ് ജോക്ക് ഉണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അയാൾ ഇപ്പോഴും, അതായത് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും അല്ലെങ്കിൽ അതിനെ എല്ലാവരും തള്ളിപ്പറഞ്ഞിട്ട് പോലും അയാൾ ഇപ്പോഴും അതിനോട് തന്നെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അപ്പം ഇതേക്കുറിച്ച് നമുക്ക് കുറച്ചധികം സംസാരിക്കേണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഒരുപാട് ഇതിനു മുമ്പും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായപ്പോഴും ഒരുപാട് പ്രതിഷേധങ്ങൾ ഉണ്ടായപ്പോഴൊന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും അത് ആ ഒരു വിഷയങ്ങളിലെല്ലാം മാറി അയാൾ ഇപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെന്നുള്ളൊരു വ്യത്യാസം ഈ ഒരു വിഷയത്തിലുണ്ട്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ബിന്ദു, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായി. ഇതുപോലെ തന്നെ ഹോളിവുഡിലടക്ക് ഇതിനു മുമ്പ് ഇത്ര പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്, അല്ലെങ്കിൽ ഇത്ര തമാശകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ പുള്ളി ഇപ്പോഴും സമ്മതിച്ചിരുന്നില്ല. തെറ്റാണെന്നുള്ളത് പുള്ളി സമ്മതിച്ചു തരുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കും? ബിന്ദുവിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അതെന്തുകൊണ്ടായിരിക്കും? എനിക്കൊന്ന് മാറ്റനെ, ഇത് തമിഴ്നാട്ടിലും ബോളിവുഡിലും നടക്കുന്നതിനപ്പുറം നമ്മുടെ മലയാളത്തിലടക്കം ഈ ഇടയ്ക്ക് അലൻസിയർ ഇത്തരം ഒരു സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തിയിട്ടും ചർച്ച ചെയ്താ അദ്ദേഹം സമ്മതിച്ചിട്ടില്ല, ഇപ്പോഴും സമ്മതിച്ചിട്ടില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇത്തരത്തിൽ ഒരു മെയിൽ ഈഗോ, മെയിൽ ഒരു ആണഹന്ത കൊണ്ട് നടക്കുന്ന ആൾക്കാർ, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർക്ക് അവർക്ക് ഈ ഒരു കാര്യം ഇത്തരത്തിലുള്ള ജോക്കുകളും, കാരണം എനിക്ക് തോന്നുന്നു പണ്ടുള്ള സിനിമകളിൽ ഇത്തരത്തിൽ ഒരുപാട് റേപ്പ് ജോക്കുകളും ഒക്കെ ഒരുപാട് ഉണ്ടായിട്ട് അത് ഒരുപാട് പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും ചെയ്തിരുന്നു. നവീകരിക്കപ്പെട്ട ഒരു സമൂഹമാണ് ഇതിനെതിരെ പ്രതികരിക്കുന്നതും ഇതിനെതിരെ ചർച്ച ചെയ്യുന്നതും സംസാരിക്കുന്നതും. പക്ഷേ അതിനകത്ത് വേറെ സംബന്ധിച്ചാൽ ഇവർക്കൊരു ധൈര്യമുണ്ട്. ഇപ്പൊ അലൻസിയറിന് പോലും ഒരു ധൈര്യമുണ്ട്, എനിക്കിത് പറയാം, എനിക്കിത് ഇങ്ങനെ പറയാനുള്ള അധികാരമുണ്ട്, അല്ലെങ്കിൽ ആൾക്കാർ തമാശയായിട്ട് കണ്ടുകൊള്ളും എന്നുള്ളൊരു ഒരു ഇത് എപ്പോഴും അവരുടെ മനസ്സിലുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും? ഇപ്പം നമ്മളാണെങ്കിൽ പോലും, ഇപ്പം ബിന്ദു പറഞ്ഞ പോലെ തന്നെ, ഇപ്പം നമ്മളാണെങ്കിൽ പൊതുസമൂഹത്തിൽ പോലും ഇത്തരം ജോക്കുകൾ, അല്ലെങ്കിൽ റേപ്പ് ജോക്കുകളെ പോലും തമാശയായിട്ട് പോലും നമ്മളും ഒരുപാട് പറഞ്ഞു, ചുറ്റും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു ധൈര്യം തന്നെ ആയിരിക്കുമല്ലോ അവരുടെ ഒരു. തീർച്ചയായിട്ടും ആ വ്യക്തി പറഞ്ഞിട്ടില്ല, ആ ഒരു ജോക്ക് പോലും നമുക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മൾ തൃഷ എന്നുള്ള ഒരു അഭിനേത്രിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ഇതായിരിക്കും. അപ്പോൾ ആ ഒരു വ്യക്തി പറഞ്ഞിട്ടില്ല, ആ വ്യക്തിയുടെ വാക്കുകളിൽ പോലും അശ്ലീലതയുണ്ട്. അപ്പോൾ അതിനും ഈ അദ്ദേഹം ഒരു ലിയോന്റെ, ലിയോ കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു അഭിമുഖത്തിലാണ് ഇത്തരം പരാമർശങ്ങൾ നടത്തിയത്. അതിനുശേഷമാണ് അയാൾ ഓഡിയോ ലോഞ്ചിന് പറഞ്ഞിട്ടുള്ള സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ പോലും ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പം നമ്മുടെ മലയാളത്തിലെ മഡോണ സെബാസ്റ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അഭിനേത്രീനെ അവിടെ ഇരുത്തിക്കൊണ്ടാണ് അവരെ കുറിച്ചിട്ട് പോലും ഇത്തരത്തിൽ സ്ത്രീവിരുദ്ധ പരാമർശം പറയുന്നത്. അപ്പൊ ഇവരൊക്കെ ഒരുപാട് സീനിയർ ആയുള്ള നടന്മാരാണ്. ഇവരൊക്കെ ഇച്ചിരി കൂടെ ഉത്തരവാദിത്തങ്ങൾ വേണം ഒരു ഒരു മാധ്യമത്തിന് മുന്നിൽ സംസാരിക്കുമ്പോൾ. ഓരോ വ്യക്തി എന്താണോ എന്നുള്ള ഒരു സാധനമല്ല, അവരൊരു വലിയൊരു സമൂഹത്തെ റെപ്രസെന്റേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് ഓരോ അഭിനേതാക്കളും. അവരിൽ ഒരുപാട് ഇൻഫ്ലുവൻസ്ഡ് ആവുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ നമ്മളെ പോലുള്ളവരെല്ലാവരും ഇത്തരത്തിൽ അഭിനേതാക്കളെ കണ്ട് അവരുടെ പല കാര്യങ്ങളും നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്. അപ്പൊ അവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ എന്ന് പറഞ്ഞാൽ അത്രയും ഉത്തരവാദിത്തം അവർ തന്നെ ഏറ്റെടുക്കും. പിന്നെ ആ ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല അയാൾ എന്തിനാ ഇതൊക്കെ ട്രോളാക്കുന്നത്. കാരണം പിന്നീടും ആ വ്യക്തി ഇപ്പോൾ ഇന്നലെ നടത്തിയൊരു പ്രസ് മീറ്റിൽ അയാൾ പറയുന്നത് ഇനി ലോകേഷ് കനകരാജിന്റെ സിനിമയിൽ നായകനാക്കിയാലേ ഞാൻ വിളിക്കത്തുള്ളൂ എന്ന്. അതായത് ലോകേഷ് കനകരാജ് ഇതിനെതിരെ പ്രതികരിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്. പിന്നെ അതേപോലെ അവര് അന്ന് ആ ഇതിൽ പറഞ്ഞതിൽ മുൻപ് നടന്ന അഭിനേത്രിമാരുമായിട്ട് നടന്നിട്ടുള്ള റേപ്പ് സീനുകളൊക്കെ കണക്റ്റഡ് ആക്കിയിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുക, സിനിമയിൽ ഡിമാൻഡ് ചെയ്യുക, സിനിമ ഡിമാൻഡ്, തിരക്കഥ ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്തരം സീനുകൾ വേണം എന്നാണല്ലോ നമ്മൾ പഠിച്ചിട്ടുള്ളത്. പക്ഷെ അതുപോലും ഇവർ വേറൊരു രീതിയിൽ അതിലൊരു അശ്ലീലത കൊണ്ട് നടക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവല്ലേ ഇതൊക്കെ? അഭിനയിക്കുമ്പോഴത്തേനും ആ അഭിനയിക്കുമ്പോൾ അല്ലെങ്കിൽ കൂടെ അഭിനയിക്കുന്ന ആളോടുള്ള ഒരു സമീപനം എങ്ങനെയായിരിക്കും, അതിനെ കുറിച്ച് നമുക്ക് എങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നതാണ് എനിക്കൊരു സംശയമില്ല. അതായത് ഇത്ര പോലും, അതായത് ഇത്തരത്തിൽ ഒരു ചിന്തിക്കുന്ന ഒരാള്, സാധാരണ പുറത്തുനിന്ന് പോലും മാധ്യമങ്ങളുടെ മുമ്പിൽ പോലും ഇങ്ങനെ ചിന്തിക്കുന്ന ഒരാള്, അങ്ങനെ ഒരു സീൻ ചെയ്യുമ്പോൾ, ഇങ്ങനെ സീൻ ചെയ്യുമ്പോൾ പോലും അയാൾ എത്തരത്തിലായിരിക്കും ആ ഒരു നടിയോട് അല്ലെങ്കിൽ ആ ഒരു കൂടെ അഭിനയിക്കുന്ന ആളോട് പെരുമാറുക എന്ന് എപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇയാൾക്ക് എങ്ങനെ സാധിക്കുന്നത്? അല്ലെങ്കിൽ സാധാരണ നമ്മൾ ഇപ്പം നമ്മുടെ മലയാളത്തിലാണെങ്കിൽ പോലും ഒരുപാട് നല്ലവരായിട്ടുള്ള ആക്ടേഴ്സ് ഉണ്ട്, അവരിതുപോലെ സീനുകളൊക്കെ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ അവരെ കുറിച്ച് പിന്നീട് പുറമെ പറയുന്നത് വളരെ മാന്യമായിട്ടുള്ള പെരുമാറ്റത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത്തരം സീനുകളിൽ അവർ വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ
ഈ ഒരു സീനുകൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇത്ര മനസ്ഥിതി ഉള്ള ഒരാൾക്ക് ഈ ഒരു സീനുകൾ ചെയ്യുമ്പോൾ അവരെങ്ങനെ അത് ചെയ്യും എന്നുള്ളതാണ് എന്റെ ഒരു മാർട്ടിൻ ഒരു എന്താ പറയുക അത്ഭുതം എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറയും നമ്മൾ ഞാനൊരു പെൺകുട്ടിയാണ്, ഒരു വലിയൊരു സമൂഹത്തിനെ റെപ്രസെന്റേറ്റ് ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് എനിക്കൊരു പേടിയാണ് തോന്നിയത് ഇത്തരം ആറ്റിറ്റ്യൂഡുള്ള ഒരു ഒരു ആണിനോടൊപ്പം അല്ലെങ്കിൽ ഒരു പുരുഷനോടൊപ്പം നമ്മൾ അഭിനയിക്കുക, ഒരു അഭിനേതനാവിനോട് അഭിനയിക്കുക, ജോലി ചെയ്യുക എന്നുള്ളത് ഇപ്പം ഏത് മേഖലയിലാണെങ്കിലും നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പം ഇവരിത് ഭയങ്കര നോർമലൈസ് ചെയ്യുവാണ്. ഇപ്പോൾ ഈ റേപ്പ് ജോക്ക് പറഞ്ഞു, ഇതിൻ്റെ ഇത് എത്രത്തോളം ഗുരുതരമായ ഒരു വിഷയമാണെന്ന് ലോകം മൊത്തം പറയുമ്പോഴും ഇവരിത് തിരിച്ചറിയുന്നില്ല. കാരണം അത് തിരിച്ചറിയാത്തത് എന്താ? കാരണം ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാർ ഇവിടെ ഉണ്ട്. കാരണം നമുക്കറിയാം, നമ്മുടെ ഇവിടെ കേരളത്തിൽ തന്നെയാണ് മറ്റേ ആൺ സംഘടനകൾ വന്ന് ഓരോ പ്രശ്നം, അതായത് സ്ത്രീകൾ ഇവരെ ഇരയാക്കപ്പെടുന്നു, പുരുഷന്മാർ ഇരയാക്കപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ഇടയ്ക്ക് ബസ്സിലുണ്ടായാലും ഇൻസിഡന്റിലുള്ള പെൺകുട്ടിയുടെ ആ പയ്യൻ വന്നപ്പോൾ മാലയിട്ട് സ്വീകരിച്ചു. അതാണ് സമൂഹം. അപ്പോൾ ഇതിനെ ഇത് ഭയങ്കര നോർമലൈസ് ചെയ്യുവാണ് കുറെ ആൾക്കാർ. ത്രിഷയെ പോലുള്ള ഒരു ആക്ട്രസ് എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു ആക്ട്രസ് ആവും വർഷങ്ങളായിട്ട്. സൗത്ത് ഇന്ത്യയിലുള്ള ഒരു മികച്ച നായകന്മാരെ 10 or 5 എടുത്തു കഴിഞ്ഞാൽ അതിലെ ഒരാളാണ് ത്രിഷ. അപ്പൊ അവരെ കുറിച്ച് പോലും ഇത്രയും ഭയങ്കര നോർമലൈസ് ചെയ്ത് തമാശ പറയാൻ ഇവർക്ക് കഴിയുന്നുണ്ടെങ്കിൽ, ഖുഷ്ബുവിനെ കുറിച്ചിട്ട് പറയുന്നു, റോജയെ കുറിച്ച് പറയുന്നു, അവരെയൊക്കെ എനിക്ക് കിട്ടിയ പോലെ ത്രിഷയെ കിട്ടിയില്ല, ഒരു സീനിന് ബെഡ്റൂം സീനിന് കിട്ടിയില്ല എന്നൊക്കെ പറയുന്നതിന്റെ എനിക്കറിയത്തില്ല ഇവരുടെ ബ്രെയിനിൽ എത്രത്തോളം വൈകൃതമായുള്ളൊരു കാര്യം എന്ന് പറയില്ലേ, അശ്ലീലത നിറഞ്ഞ വൈകൃതമായി എന്നുള്ള ഒരു സാധനം എനിക്ക് തോന്നുന്നത്. ഈ സമൂഹത്തിന്റെ ഒരു ഇൻഫ്ലുവൻസും കൂടി അയാളിൽ ഉണ്ടായിട്ടില്ല. അതായത് തീർച്ചയായിട്ടും നമ്മളാണെങ്കിൽ പോലും ഇപ്പം ഈ ഇടക്കിടക്ക് നമ്മുടെ ഈ പൊതുസമൂഹത്തിൽ പോലും നമ്മളിങ്ങനെ റേപ്പ് ജോക്കുകൾ പറയാം, തമാശയല്ലേ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക, ഇപ്പൊ സ്കൂളുകളിൽ പോലും കുട്ടികൾ പോലും സംസാരിക്കുന്നത് ഉദാഹരണത്തിന് ഈ ബസ്സുകളിൽ അല്ലെങ്കിൽ ജാക്കി വെക്കുക എന്നൊക്കെ ഉള്ള ചില ജോക്കുകൾ എപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മുടെ ഈ ടി വി പ്രോഗ്രാമുകളിൽ പോലും ഇത്തരം കോമഡികൾ വളരെയേറെ ആഘോഷിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സമൂഹത്തിൽ ഇയാള് ചിന്തിക്കുന്നത് ഞാനിത് പറഞ്ഞാൽ എന്തായിരിക്കും കുഴപ്പം, അല്ലെങ്കിൽ ഇയാളെ കേൾക്കുന്ന ആൾക്കാർ കരുതുന്നത് അതൊരു തമാശയല്ല, അതങ്ങനെ തമാശ എടുത്താ പോരേ എന്നാണ് ഇവർ ചോദിക്കുന്നത്. ഇതിന്റെ ഒക്കെ ഒരു ബേസിക് സാധനം എനിക്ക് തോന്നിയത് മാർട്ടിൻ, കാരണം നമുക്കൊരു സെക്സ് എഡ്യൂക്കേഷൻ കറക്റ്റ് ആയിട്ട് ഒരു കുട്ടി വളർന്നു വരുമ്പോൾ അവർക്ക് കൃത്യമായി സെക്സ് എഡ്യൂക്കേഷൻ കിട്ടുന്നില്ല എന്നുള്ള ഒരു സാധനം ഭയങ്കരമായിട്ടുള്ളൊരു ഇത്. നമ്മളാണെങ്കിൽ പോലും നമുക്കൊന്നും കറക്റ്റായിട്ട് സെക്സ് എഡ്യൂക്കേഷൻ കിട്ടിയതല്ല, നമ്മൾ വളർന്നതിനനുസരിച്ച് നമ്മൾ സ്വയം ബോധവാന്മാരായതാണ് നമ്മുടെ ചുറ്റുപാടും നമ്മുടെ സമൂഹം. പറയാൻ പറ്റില്ല ആൺകുട്ടികളുടെ കാര്യത്തിൽ ബോധവാന്മാരെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഇവന്മാർക്ക് കിട്ടുന്നത് അല്ലെങ്കിൽ ക്ലാസ്സിലുള്ള കുറച്ച് മുതിർന്ന ഒരാളോ അല്ലെങ്കിൽ മറ്റ് വഴികളിലൂടെ ഇത്തരം അറിവുകൾ ലഭിച്ച ആൾ പറഞ്ഞത് അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞ ഒരു എന്താ പറയുക ഒരു വല്ലാത്തൊരു ഇതിലാണ് ആൺകുട്ടികൾക്ക് സത്യം പറഞ്ഞ ഒരു സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പോലും പറയാൻ പറ്റില്ല ഈ ഒരു ചിന്തകൾ ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു രീതിയിൽ വരുമ്പോഴത്തേനാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സെക്സ് എഡ്യൂക്കേഷന്റെ ഒരു പോരായ്മ തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ ഈ ഒരു പ്രശ്നം തന്നെ ആയിരിക്കില്ല ഇത്തരം പ്രശ്നങ്ങൾക്ക് തീർച്ചയായിട്ടും കാരണം ഇപ്പോൾ എന്താണ് മാറ്റം നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കാണുന്ന ഈ ടി വി സീരിയൽ ടി വി പരിപാടികളൊക്കെ കാണുന്നത് കുടുംബ പ്രേക്ഷകരാണ് കൂടുതലായിട്ട്. കാരണം ടി വി കൂടുതൽ വീടുകളിലാണ് ഉള്ളത്, ഏറ്റവും സമയം അവർക്കാണുള്ളത്. അപ്പൊ അവരുടെ ഒരു പ്രൊഡക്റ്റീവ് ടൈം കൊടുക്കുന്നത് ഇത്തരത്തിലുള്ള പരിപാടികൾ കാണാനാണ്. അപ്പൊ ആ തമാശകൾക്ക് അവർ ചിരിക്കുന്നുണ്ട്. അപ്പൊ വേറൊരാൾ ഇതേപോലൊരു സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തുന്നു എന്ന് കേൾക്കുമ്പോൾ അതിനിപ്പോ എന്താ അതിനിപ്പോ ഒരു തമാശ പറഞ്ഞതല്ലേ? കാരണം അവർ വിചാരിക്കുന്നത് അവർ പണ്ട് കണ്ടുള്ള സിനിമകളിൽ ഇത്തരം ഒരുപാട് ഡയലോഗുകൾ കേൾക്കുമ്പോൾ അവർ കൈയടിച്ചിട്ടുണ്ട് തിയേറ്ററിൽ, അതേപോലെ ഒരു മാസ പരിപാടിയല്ലേ ഇയാളും കാണിച്ചത് എന്നാണ് വിചാരിക്കുന്നത്. ലോകം മാറിയതും മനുഷ്യർ ഇതിനനുസരിച്ചിട്ട് മനുഷ്യന്മാർ ഒരുപാട് വലുതാവുന്നതും ഇവരൊന്നും ഇത് കാണുന്നില്ല. ബോധം ഉണ്ടാവുന്നില്ല ചുറ്റുപാടും എന്താണോ നടക്കുന്നതെന്നും. ഇത് ഇപ്പം എനിക്ക് തോന്നുന്നു എനിക്ക് ഇപ്പം ഇച്ചിരി കൂടെ ഇപ്പം നമ്മുടെ മലയാള ഇൻഡസ്ട്രിയെ കുറിച്ച് എടുത്തു നോക്കുവാണെങ്കിൽ ഒരുപാട് കോൺഷ്യസ് ആണ് അവർ. ഇത്തരത്തിൽ പൊളിറ്റിക്കലി കറക്റ്റ് അല്ലാത്ത സാധനങ്ങൾ മനഃപൂർവ്വം അല്ലാതെ അവർ കുത്തി തിരുകുന്നില്ല. അതൊരു ഭയങ്കര അത് മാറ്റമാണ് സിനിമ. അലൻ സീറെ പോലുള്ള ആൾക്കാരെ നമുക്ക് എടുത്തു പറയണം. കാരണം അദ്ദേഹവും അതെ ഇപ്പോഴും ആ പറഞ്ഞതിൽ എന്താ തെറ്റ് എന്ന് ചോദിക്കുന്ന ഒരാളാണ്, അഭിമാനിക്കുകയും ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിന്. പക്ഷെ നമുക്ക് വേറെ വേദനിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അത്തരത്തിലൊരു സ്റ്റേറ്റ് അവാർഡ് വേദിയിൽ അദ്ദേഹം ഒരു സംസാരിച്ചപ്പോൾ അത് തിരുത്തി പറയാൻ അവിടെ വേദിയിലിരിക്കുന്ന ആരും ഉണ്ടായില്ല എന്നുള്ളതും വിഷമകരമായുള്ളൊരു കാര്യമാണ്. ഇത്രയൊരു സ്ത്രീ വിരുദ്ധ പരാമർശം പറയുമ്പോൾ സംസാരിക്കുമ്പോൾ പ്രിവിലേജ് മാറ്റർ ആണ് മാറ്റിനെ പ്രിവിലേജ് ഭയങ്കര വല്ലാത്തൊരു മാറ്റർ ആണ് ഇവർക്ക്.
ഇദ്ദേഹം ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പൊ മൻസൂർ അലികൾ മലയാളത്തിൽ അഭിനയിച്ച അരിശ്രാശോകനൊപ്പൊക്കെ അഭിനയിച്ച സിനിമയില് അപ്പൊ അരിശ്രാശോകന്റെ ഒരു ചെറിയ ക്ലിപ്പിംഗ്സ് ഇപ്പൊ വൈറലായിട്ടുണ്ട്. അപ്പൊ അതില് പറയുന്നത് ചവിട്ടി ഒരു എന്താണ് സ്റ്റണ്ട് സീനിൽ ചവിട്ടി എന്ന രീതിയിലാണ് പറയുന്നത്. അപ്പൊ അവൻ അദ്ദേഹം ഒരു ബോധമില്ലാത്ത മനുഷ്യനാണെന്ന് നന്നേ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ ഇവരിങ്ങനെ പറയുന്നതിൽ നമുക്ക് സത്യം പറഞ്ഞ വലിയ അത്ഭുതമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവരിങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവര് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇവർ എന്ത് പറയണം എന്നുള്ളതിൽ ഇവര് ഇനിയും ബോധവാന്മാരായില്ലേ എന്നൊരു സാധനം വലിയൊരു ചോദ്യം. എങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റുമെന്നാണ് വിദ്യുന്റെ ഒരു പെർസ്പെക്ടീവിൽ എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്? എനിക്ക് തോന്നുന്നു മാറ്റം ഓരോ വീടുകളിൽ നിന്ന് തന്നെ മാറ്റങ്ങൾ തുടങ്ങണം. ഓരോ വീടുകളിൽ ഇപ്പോൾ നമ്മൾ വളർന്നു വന്നിട്ടുള്ള ഒരു സാഹചര്യത്തിലല്ല ഇപ്പോൾ ഉള്ള കുട്ടികൾ വളർന്നു വരുന്നത്. എനിക്ക് തോന്നുന്നു ഇച്ചിരൂടെ എഡ്യൂക്കേഷൻ ഒരു മാറ്ററല്ല, എഡ്യൂക്കേഷൻ മാറ്ററല്ല. കാരണം വിദ്യാഭ്യാസമുള്ളവർക്കും മാന്യമായിട്ട് പെരുമാറാൻ അറിയണമെന്നില്ല, മനുഷ്യന്മാരെ മനസ്സിലാക്കി സംസാരിക്കാനും പറയാനും അറിയണമെന്നില്ല. പക്ഷേ ഇത് വീടുകളിൽ നിന്ന് തന്നെ മാറ്റങ്ങൾ വരുത്തണം. എങ്ങനെയാണ് ഒരു എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ളത്. ഇപ്പോൾ അത് പെൺകുട്ടിക്കാണെങ്കിലും ആൺകുട്ടിക്കാണെങ്കിലും അത് പഠിപ്പിച്ചു കൊടുത്ത് വിടേണ്ട കാര്യം. നമ്മൾ ചിലത് കമ്പനി ചെയ്ത് അവരെ ശീലിപ്പിക്കണം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ. ശീലിപ്പിക്കേണ്ട കാര്യങ്ങൾ ശീലിപ്പിക്കുക തന്നെ ചെയ്യണം. നമുക്കങ്ങനത്തെ ഒരു എഡ്യൂക്കേഷൻ കിട്ടാത്തതുകൊണ്ടായിരിക്കണം മേ ബി നമ്മൾ പുറത്ത് സമൂഹത്തിൽ ഇറങ്ങിയിട്ട് ആൾക്കാരോട് അത്തരത്തിൽ നമ്മൾ ബിഹേവ് ചെയ്യുന്നത്. ഇങ്ങനെ ഓരോ വേദിയിൽ ഇപ്പോൾ മൻസൂർ അലിഖാനെ പോലെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ആക്ടർ ഒരു വേദിയിൽ വളരെ കൂളായിട്ട് ഒരു റേപ്പ് ജോക്ക് പറയുന്നു, എന്നിട്ട് അതിനെ ഇരുന്ന് ന്യായീകരിക്കുന്നു. അത് കൂടുതൽ എന്താ പറയുക, ആ ഒരു വ്യക്തിയുടെ ക്യാരക്ടറാണല്ലോ അവിടെ ഇതാവുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യയിലെ ഒട്ടുമിക്ക ആക്ടർ എല്ലാവരും ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. ഇന്നിപ്പോ കേസ് എടുക്കേണ്ടതായിരുന്നു, പക്ഷെ ആൾ എത്തിയിട്ടില്ല, ആള് ഒളിവിലാണ്. എന്തായാലും ഈ ഒരു മൊത്തത്തിലുള്ള ഒരു ഉത്തരവാദിത്തമില്ലായ്മ, അതായത് ഇത്രയും ഇൻഡസ്ട്രി മുഴുവൻ പ്രതികരിച്ചിട്ട് പോലും പുള്ളി ആ ഒരു ഇതിലോട്ട് സ്റ്റേറ്റ്മെന്റിൽ നിൽക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും അയാൾ ഒരിക്കലും മാറുമെന്ന് എനിക്കും തോന്നുന്നില്ല, മാറാനുള്ള സാധ്യതയില്ല. ഇതിനെതിരെ കർശനമായുള്ള ഒരു നടപടി എടുക്കുക, നടപടി എടുത്തിട്ടുണ്ട്. നടികർ തിലകമൊക്കെ ഇതിനെതിരെ നടപടി എടുത്തിട്ടുണ്ട്. എപ്പോഴും അയാളുടെ ആ ഒരു സ്റ്റാൻഡ് മാറാതെ അല്ല, നമ്മളിപ്പോ നിയമ നടപടികൾ അത്ര അടിച്ചേൽപ്പിച്ചെന്ന് പറഞ്ഞാൽ ആ സ്റ്റാൻഡ് മാറുന്നില്ല, ആ ഒരു മാനസികാവസ്ഥയ്ക്ക് ഒരു മാറ്റവും വരുന്നില്ല. അതാണ് നമ്മൾ മാറേണ്ടത്. അപ്പം അതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. എന്തായാലും പുള്ളിക്കൊരു മാനസാന്തരം ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് കരുതുന്നത്. അതുപോലെ തന്നെ ഇതിനെ കൈയടിക്കുന്നവരും സൂക്ഷിക്കുക, അല്ലെങ്കിൽ കൂടുതൽ മറ്റുള്ളവരെ കുറിച്ച് കൂടുതൽ ഒരു മനസ്സിലാക്കുക എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.